ചലച്ചിത്ര താരങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള നായ ഇനം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഒന്നേയുള്ളൂ. നീളമേറിയ രോമങ്ങളുള്ള ഇത്തിരി കുഞ്ഞന്മാരായ ഷീറ്റ്സു. സംശയമുണ്ടെങ്കിൽ താരങ്ങളുടെ സമൂഹമാധ്യമ പേജുകളിലൂടെ ഒന്ന് കണ്ണോടിച്ചു നോക്കൂ. മിക്കവാറും താരങ്ങളുടെ കയ്യിൽ ഒരു ഷീറ്റ്സു ഉണ്ടാവും. ഷീറ്റ്സു എന്നാൽ സിംഹക്കുട്ടി എന്നാണ് അർത്ഥം. കൂട്ടുകൂടാനും കളിക്കാനുമെല്ലാം കുട്ടികൾക്കും ഏറെ ഇഷ്ടമുള്ള ഇനമാണ് ഇത്. നീളമേറിയ രോമങ്ങളുള്ള ഇക്കൂട്ടരുടെ മുടി ചീകിയൊതുക്കി കെട്ടിവെക്കുന്നത് ഒട്ടേറെ പെറ്റ് പാരന്റുകളുടെ ഇഷ്ടവിനോദമാണ്. നീളമേറിയ രോമങ്ങളുണ്ടെങ്കിലും ചർമ്മരോഗങ്ങൾ പൊതുവെ കുറവാണ് എന്നതാണ് എറണാകുളം തൃപ്പൂണിത്തുറ സ്വദേശി വെമ്പയിൽ സുനിൽകുമാറിനെ ഷീറ്റ്സുവിലേക്ക് തിരിയാൻ പ്രേരിപ്പിച്ചത്. 2 പതിറ്റാണ്ടോളമായി നായ്ക്കളെ വളർത്തുന്ന സുനിൽ ഷീറ്റ്സുവിനെ കൂടെ കൂട്ടിയിട്ട് വെറും 3 വർഷം ആകുന്നതേയുള്ളൂ. ഡോഗ്സിനെ ഞാൻ വളർത്താൻ തുടങ്ങിയിട്ട് 10-12 കൊല്ലത്തോളമായി. പക്ഷെ ഇപ്പോൾ അത് കുറച്ചും കൂടി സീരിയസ് ആയിട്ട് വന്നിട്ട് 2.5-3 കൊല്ലത്തോളം ആയിട്ടുള്ളൂ. ഇതിൻ്റെ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് ഇതിലേക്ക് തിരിയാനുള്ളൊരു കാരണം ആർക്കും കണ്ടാൽ വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു ബ്രീഡായതുകൊണ്ടാണ് ഇതിലേക്ക് മാറുന്നത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഒരു നോൺ അലർജിക് ബ്രീഡാണ്. ഇപ്പോൾ രോമം കൊഴിഞ്ഞ് അങ്ങനെയുള്ള വല്ലാണ്ട് പ്രശ്നം, അതുകൊണ്ട് അലർജി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇതിനില്ല. പിന്നെ ഇതിൻ്റെ ഏറ്റവും ക്യൂട്ട്നെസ്. നീളമേറിയ രോമങ്ങളാണ് ഷീറ്റ്സുവിന്റെ പ്രത്യേകത. കുഞ്ഞുമുഖത്ത് മീശ പോലെ ഇരുവശത്തേക്കും രോമങ്ങൾ നീണ്ടുവരും. തലയിലും ദേഹത്തിലുമെല്ലാം നീളമേറിയ രോമങ്ങൾ തന്നെ. എന്നാൽ പ്രജനനത്തിനായി വളർത്തുമ്പോൾ രോമം മുറിച്ചു കളയാതിരിക്കാൻ കഴിയില്ലെന്ന് സുനിൽ പറയുന്നു. ശരിക്കും ഷി ട്സു എന്ന് പറഞ്ഞാൽ വളരെ ലോങ് കോട്ടുള്ള ഒരു ബ്രീഡാണ്. ഇതിനെ ഫുൾ ഹെയറിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി ബ്രഷ് ചെയ്യണം. ഡെയിലി ബ്രഷ് ചെയ്ത് ആഴ്ചയിൽ ഒരു ദിവസം കുളിപ്പിക്കുക, ഡെയിലി ബ്രഷ് ചെയ്യുക. പിന്നെ അതിൻ്റെ വൈറ്റമിൻസ് മറ്റുള്ള ഗുളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, മെഡിസിൻസ് ഒക്കെ ഉണ്ട്, അതെല്ലാം കൊടുത്ത് നമുക്ക് നോക്കാവുന്നതാണ്. ഇപ്പോൾ എന്നെ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ നമ്മൾ ബ്രീഡ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളുടെ കുറച്ച് അസൗകര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ പറയുന്ന ഫുൾ ഹെയർ നിർത്താൻ പറ്റാറില്ല. കാരണം ആ ഒരു ഡെലിവറി സമയമൊക്കെ വരുമ്പോഴേക്കും ഫുൾ ഹെയർ ആണെന്നുണ്ടെങ്കിൽ അതിന് നമ്മളുടെ നോട്ടത്തിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വന്നുകൊണ്ട് നമ്മളതൊന്ന് ട്രിം ചെയ്താണ് നിർത്താറുള്ളത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ നമുക്കത് ഫീഡിങ് ടൈമിലൊക്കെ ആണെങ്കിലും അതാണ് സൗകര്യം. അപ്പോൾ അതുകൊണ്ട് ഈ ജട പിടിക്കാനൊക്കെയുള്ള ഡെയിലി ബ്രഷ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ജട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ മേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞ സമയങ്ങളിൽ എന്ന് വെച്ചാൽ നമ്മൾ കൺസീവായി നിൽക്കുന്ന സമയത്ത് നമ്മൾ ബ്രഷിങ് നമ്മൾ ഒഴിവാക്കും. കാരണം വല്ലാണ്ട് ബ്രഷിങ് വരുമ്പോഴേക്കും അത് ഭയങ്കര സ്ട്രെയിൻ ആയിരിക്കും. അപ്പോൾ നമ്മളത് ഒഴിവാക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ജട കെട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ മീറ്റിംഗ് കഴിഞ്ഞ് ആ സമയമാകുമ്പോഴേക്കും നമ്മൾ ഒന്ന് ട്രിം ചെയ്ത് ഒരു പപ്പി കട്ടാക്കിയിട്ട് നമ്മൾ നിർത്തുകയാണ് പതിവ്. ഷീറ്റ്സു ഇനത്തിലുള്ള 3 നായ്ക്കളാണ് സുനിലിനുള്ളത്. 3 പേരും KCI രജിസ്ട്രേഷൻ ഉള്ളവ. സുഹൃത്തിന്റെ ഇമ്പോർട്ടന്റ് പെഡിഗ്രിയുള്ള നായ്ക്കളെയാണ് ബ്രീഡിങ്ങിന് ഉപയോഗിക്കുന്നത്. 1.5 വയസ്സാണ് ശരിക്കും ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ, നമുക്ക് ബ്രീഡ് ചെയ്യണമെങ്കിൽ ഒരു 1.5 വയസ്സിന് ശേഷമേ നമുക്ക് ബ്രീഡ് ചെയ്യാൻ പറ്റുള്ളൂ. സർട്ടിഫിക്കറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ കറക്റ്റ് ഹെൽത്ത് വെച്ച് നോക്കുമ്പോൾ ആ സമയം തന്നെയാണ് ഏറ്റവും നല്ലത്. ഒരു തവണ കുഞ്ഞുങ്ങളായിക്കഴിഞ്ഞാൽ ഒരു 6 മാസം കഴിയുമ്പോഴേക്കും നെക്സ്റ്റ് ബ്രീഡിങ്ങിൽ ടൈം ആവാറുണ്ട്. നല്ല ആരോഗ്യത്തിൽ നിൽക്കുന്ന സമയമാണെങ്കിൽ നമുക്കത് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു സീസൺ വിട്ടിട്ടാണ് ചെയ്യുന്നത്. ശരിക്കും 1.5 കൊല്ലത്തിൽ 3 പ്രാവശ്യം കിട്ടുന്നുള്ളതാണ് പറയണത്. അത് 2 എടുക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. ബ്രീഡിങ് സമയത്ത് വല്ലാണ്ട് കുരയ്ക്കാനോ അല്ലെങ്കിൽ അഴിച്ചു കൊണ്ട് വല്ലാണ്ട് ഓടാനൊക്കെ ഉള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക. നമ്മൾ പ്രത്യേകം കെയർ കൊടുക്കണം. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ആദ്യത്തെ ഒരു 10-20 ദിവസം വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട സമയം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓടുകയോ വല്ലാണ്ട് കിടന്ന് കുരയ്ക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടാനുള്ള സാധ്യത കുറയും. പിന്നെ ഒരു 20 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വൈറ്റമിൻസ്, ന്യൂട്രീഷൻ പോലുള്ള മെഡിസിൻസ് ഉണ്ട്, അങ്ങനെയുള്ള സംഗതികളൊക്കെ കൊടുക്കാം. പിന്നെ ഫുഡാണെങ്കിൽ നമ്മൾ 2 നേരമായിട്ടല്ല കൊടുക്കുന്നത്, ഒരു 4-5 പ്രാവശ്യമായിട്ടാണ് കൊടുക്കുന്നത്. കാരണം ഇല്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ വരും, വയറ് കംപ്ലൈൻ്റ് ആവും, വയറിളകൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാണ് നമ്മൾ നോക്കുന്നത്. ഒരു 55 ദിവസം കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ഡെലിവറി സംഭവിക്കാം. ഒരു 60-63 ദിവസം, ചിലത് 65 ദിവസം വരെയൊക്കെ നീണ്ടു പോകാറുണ്ട്. പക്ഷെ നമുക്കൊരു 55-60 നമുക്ക് സംഗതി കിട്ടാറുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് പല പല സിംറ്റംസ് അത് കാണിക്കും. എന്തെങ്കിലും ലക്ഷണങ്ങൾ, മണ്ണിൽ കിടന്ന് മാന്തുക, അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ കാണിക്കും. പിന്നെ ഭയങ്കര എവിടെയെങ്കിലും വന്നൊരു സൈഡിലൊക്കെ ഇരിക്കും. പിന്നെ ഒരു ഡിസ്ചാർജ് വരും. അതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ തന്നെ നമ്മളതിനെ സേഫ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് മാറ്റിയിട്ട് നമുക്ക് അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും. നമ്മൾ അടുത്ത് വേണം. അപ്പോൾ അതിന് ഭയങ്കര ഒരു റിലാക്സേഷൻ ആയിരിക്കും. ചെറിയ
ബ്രീഡായതിനാൽ അല്പം ഭക്ഷണം മതി ഇക്കൂട്ടർക്ക്. പാലും മുട്ടയും ഡ്രൈ ഫുഡും ഇറച്ചിയും ചോറുമെല്ലാം മെനുവിൽ ഉൾപ്പെടും. രാവിലെ നമ്മൾ പാല് കൊടുക്കും, അതിനുശേഷം പിന്നെ പുഴുങ്ങിയ മുട്ടയാണ് കൊടുക്കുന്നത്. പിന്നെ ചിക്കൻ്റെ വിങ്സ്, അതല്ലെങ്കിൽ വട്ടും കയറലും വട്ടും കയറലൊക്കെ ആഴ്ചയിൽ 1-2 പ്രാവശ്യമേ കൊടുക്കുള്ളൂ. കാരണം ലിവർ അധികം കൊടുക്കുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ ആഴ്ചയിൽ 2 ദിവസം ലിവർ കൊടുക്കും. ബാക്കിയുള്ള ദിവസങ്ങളിൽ ചിക്കൻ്റെ വിങ്സാണ് കൊടുക്കുന്നത്. അത് 2 നേരം കൊടുക്കും. പിന്നെ ഡ്രൈ ഫുഡുണ്ട്. ഇവർക്ക് റോയൽ കെന്നി സ്റ്റാർട്ടറാണ് കൊടുത്തുകൊണ്ടിരിക്കാറ്. പക്ഷെ ഇപ്പോൾ അത് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ഫോക്കസിൻ്റെ സ്റ്റാർട്ടർ ആണ് കൊടുക്കുന്നത്. മറ്റേത് പെറ്റ്സിനേക്കാളും ഉടമയുമായി ആത്മബന്ധം പുലർത്തുന്നവരാണ് നായ്ക്കൾ. എന്നാൽ പ്രസവ സമയത്ത് അല്പം ദേഷ്യമൊക്കെ കാണിക്കും. പക്ഷെ സുനിലിന്റെ ഒരു നായ അടുത്തിടെ പ്രസവിച്ചത് സുനിലിനെ പോലും ഞെട്ടിച്ചു കളഞ്ഞു. എൻ്റെ ഇപ്പോൾ ഒരു ഷി ട്സു പ്രസവിച്ചെടുക്കുകയാണ്. അത് നമുക്ക് വളരെ ഭയങ്കര ഒരു സന്തോഷം തന്നൊരു അനുഭവം തന്നെയാണത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും പട്ടികളെ വളർത്തിയിട്ടുണ്ടെങ്കിലും നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കൂട്ടിലിട്ട് വളർത്തുകയാണ്. പക്ഷെ ഒരെണ്ണം നമ്മൾ അഴിഞ്ഞ് സാധാരണ നമ്മൾ വീട്ടിലൊരു അംഗത്തിനെ പോലെ നടക്കും. പക്ഷെ എല്ലാം പറ്റാത്തതുകൊണ്ട് നമ്മളതിനെ കൂട്ടിലിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഡെലിവറി സമയം എങ്ങനെയാവുമെന്ന് നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ആ പട്ടിയെ ചെയ്തെന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ കുഞ്ഞിനെ പ്രസവിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ കുഞ്ഞിനെ എടുത്ത് എൻ്റെ മടിയിലേക്ക് കൊണ്ടുവന്ന് വെച്ചു. ആ പട്ടി എൻ്റെ മടിയിൽ കയറിയിരുന്നു. പിന്നെ അതിനെ താഴേക്ക് ഇറക്കി കിടത്താൻ നോക്കിയിട്ട് അത് കിടക്കണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആ 7 പ്രസവിച്ചതും എൻ്റെ മടിയിൽ കിടന്നാണ് ആ പട്ടി. അമ്മയും ഭാര്യയും 2 മക്കളും അടങ്ങുന്നതാണ് സുനിലിന്റെ കുടുംബം. അടുത്തുള്ള ക്ഷേത്രത്തിലെ ജീവനക്കാരൻ കൂടിയായ സുനിലിന്റെ അഭാവത്തിൽ ഭാര്യയാണ് നായ്ക്കളുടെ ഭക്ഷണ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. മുടി ചീകി ഒതുക്കാനും കുളിപ്പിക്കാനുമെല്ലാം മക്കളും സഹായിക്കും. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം തന്നെ എൻ്റെ 2 മക്കളും വൈഫുമാണ്. കാരണം അവരാണ് ഒരു 3/4 ഭാഗത്തോളം കാര്യങ്ങൾ ചെയ്യണം. അവന് ഭക്ഷണം കൊടുക്കുന്ന കാര്യമാണെങ്കിലും അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പുറത്തേക്ക് അയച്ച് മാറ്റി കെട്ടുക, എന്തെങ്കിലും അങ്ങനെ കൂടൊക്കെ ചേഞ്ച് ചെയ്യുക, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ ചെയ്യുന്നത് പിള്ളേരാണ് ചെയ്യുന്നത്. പിന്നെ വൈഫാണെങ്കിലും ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഈ കുളിപ്പിക്കൽ കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് ഞാൻ നോക്കുന്നത്. ശരിക്ക് ഷി ട്സു എന്ന് മാത്രമല്ല, പൊതുവേ പപ്പി വാങ്ങുമ്പോൾ നമ്മൾ സാധാരണ കണ്ടുവരുന്ന വീട്ടിലെ കുട്ടികൾക്ക് ഇഷ്ടം വന്നു എന്ന് പറഞ്ഞിട്ട് പപ്പിയെ വാങ്ങിക്കൊണ്ട് പോകുന്ന ആൾക്കാരുടെ പൈസ ഒന്നും നോക്കാണ്ട് മേടിച്ചുകൊണ്ട് പോകും. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും കുട്ടികൾ പഠനത്തിൻ്റെ തിരക്കോ മറ്റെന്തെങ്കിലുമോ കാര്യങ്ങൾ വന്നു കഴിയുമ്പോഴേക്കും ആ പട്ടിനെ വേണ്ട പോലെ ശ്രദ്ധിക്കാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ട്. ശരിക്കും നമ്മൾ അതിൻ്റെ കൂടെ ഒരു ദിവസം ഒരു അരമണിക്കൂറെങ്കിലും ചുരുങ്ങുന്ന അരമണിക്കൂറെങ്കിലും സ്പെൻഡ് ചെയ്യാൻ മനസ്സുള്ള ആൾക്കാർ ആയിരിക്കണം ഇതിനെ നോക്കേണ്ടത്. പിന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഷി ട്സു പോലുള്ള ബ്രീഡാണെങ്കിൽ ഡെയിലി ബ്രഷ് ചെയ്യുക. അതിന് പരമാവധി വീടിനകത്ത് തന്നെ വളർത്തുകയാണ് ഏറ്റവും നല്ലത്. കാരണം പുറത്തേക്കൊന്നും വിടാൻ പറ്റില്ല. വീടിനകത്താണെങ്കിലും വലിയ കൊരയും ബഹളങ്ങളൊന്നുമില്ല. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്കതിനെ വീട്ടിനകത്ത് തന്നെ വളർത്താൻ പറ്റുന്നതാണ്.